ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു ഫാമിലി ടൈം വിത്ത് അനു. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ക്രാഫ്റ്റ് ചെയ്താലോ എന്നിങ്ങനെ വിചാരിക്കുക. കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് ഇങ്ങനെ ഓർക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് അൽമാരീൻ്റെ ഉള്ളിൽ നിന്ന് ക്ലേ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജ് മാഗ്നറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കും. ഒരു ഡെക്കോർ പീസല്ലേ നമുക്ക് വീട്ടിലേക്ക് പറ്റിയ. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് 2 ഡെക്കോർ പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടാക്കുന്നതിന്, പിന്നെ ഒന്ന് ഒരു അരോമ കാൻഡിൽ, സെൻറ്റഡ് കാൻഡിൽ എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഓക്കെ, എൻ്റെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ കാണുന്ന പലർക്കും അറിയായിരിക്കും എനിക്ക് കാൻഡിൽസ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആയി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അനുശ്രീ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്രിഡ്ജ് മാഗ്നറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതിന് ഫെവിക്രിലിൻ്റെ മോൾഡിറ്റ് എന്ന് പറഞ്ഞ ക്ലേ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ പോട്ടിൻ്റെ മേലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ, പോട്ട് ഡിസൈൻ ചെയ്യാനൊക്കെ എടുക്കുന്ന ക്ലേ തന്നെയാണിത്. ഇതിനാകെ ചെറിയ പൈസയുള്ളൂ, 20 രൂപ എങ്ങാണ്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ 2 പാക്കറ്റിലാണ് വരുന്നത്. ഒന്ന് അത് ക്ലേയും, ഒന്നതിൻ്റെ ഒരു ഡെവലപ്പർ, ഒരു ഫിക്സേറ്റർ പോലൊരു സാധനമാണ്. അപ്പം നമ്മളിത് രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യേണ്ടത്. ആദ്യം ഇത് രണ്ടും എടുത്തിട്ട് ഞാൻ അതിൻ്റെ പകുതി എടുക്കുന്നത്, ഈക്വലായിട്ട് രണ്ടും ഒരേപോലെ ഈക്വലായിട്ട് എടുക്കണം. അപ്പോൾ ഹാഫ് നമുക്ക് ആദ്യം എടുത്തിട്ട് ചെയ്യുക. കാരണം അത് പെട്ടെന്ന് നമ്മൾ മിക്സ് ചെയ്തൊക്കെ വെച്ച് കുറേ നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിപ്പോവും. പിന്നെ നമുക്ക് അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒരു പകുതി എടുത്തിട്ട് രണ്ടിൻ്റെയും പകുതി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ടും പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി, നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത് നല്ല, ഇപ്പോൾ രണ്ട് കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് നല്ല റോളൊക്കെ ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് രണ്ടും കൂടെ ഒരു കളർ തന്നെയാവും. അപ്പം നമുക്കത് റെഡിയായെന്ന് മനസ്സിലാവും. ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ചായി. ഞാൻ കുറേ മുന്നേ ഒന്ന് ഉണ്ടാക്കിയതാണ്. അതിന് മുന്നേ ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ അത് കബോർഡിൽ ഇങ്ങനെ കിടക്കിയിരുന്നു. അപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇത് ചെയ്താലോ എന്നൊരു ഐഡിയ വന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആയ പോലെ ഉണ്ട്. പിന്നെ മറ്റേ നമ്മൾ ഡാർക്ക് കളർ ഉണ്ടല്ലോ, അത് കുറച്ച് ഓയിലി പോലെയാണ്. അപ്പോൾ അത് ഇതിനെ ഹോൾഡ് ചെയ്തോളും. നന്നായി പ്രസ് ചെയ്ത് ഇങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിനെ നല്ല സോഫ്റ്റാക്കി എടുക്കണം. നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ചെറുങ്ങനെ ഒരു തുള്ളി വെള്ളം അങ്ങനെ ആക്കി കൊടുത്തിട്ട്, ഒന്ന് അധികം ആക്കരുത്, ജസ്റ്റ് ഒന്ന് വിരൽ നനയ്ക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. മോൾഡ് റെഡിയായി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കാം. കുറേ സ്റ്റിക്കിനെസ് തോന്നുന്നുണ്ടെങ്കിൽ ചെറുങ്ങനെ ടാൽക്കം പൗഡർ ഇല്ലേ, അത് ആക്കി കൊടുത്താലും മതി. ഞാനിവിടെ ആദ്യം തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ക്യാരറ്റാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. കാരണം കുട്ടികൾ അവർ ഓൾറെഡി ക്ലേ ഒക്കെ വെച്ച് കളിക്കുന്നതുകൊണ്ട് ചെയ്യാൻ ധ്രുവത്തിന് ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാണ്ട് പിന്നെ അവനെ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ മെസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി അതിൻ്റെ പുറത്ത് വരയ്ക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വരയൊക്കെ ഉണ്ടാവുമല്ലോ ക്യാരറ്റിൻ്റെ മേലെ, അതൊക്കെ നമ്മൾ എന്തെങ്കിലും ടൂൾ വെച്ചിട്ട് ജസ്റ്റ് എങ്ങനെയാണ് നിങ്ങളെ ഒരു ഇതുപോലെ ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി ലാസ്റ്റ് എല്ലാം ഫൈനൽ കഴിഞ്ഞിട്ടാകുമ്പം ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് ഒരു ഫിംഗർ ഡിപ്പ് ചെയ്യുക. എന്നിട്ടൊന്ന് അതിൻ്റെ മേൽക്കൂടെ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. എന്നപ്പോൾ ഒരു സ്മൂത്ത് ഫിനിഷിങ് വരും, നമുക്ക് ഒരു പോളിഷ് ചെയ്ത പോലെ. അങ്ങനെ പിന്നെ നമ്മളെ ഗ്രീൻ പീസില്ലേ, മട്ടർ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞിട്ടുള്ള ആ ഒരു പിക്ചർ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നപ്പോൾ അങ്ങനെ അത് ചെയ്തൊന്ന്. പിന്നെ നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് ഷേപ്പിൽ എന്ത് ഇതിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം ബാക്കി വന്നപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളെ തേങ്ങാമുറി ആക്കി വെക്കല്ലോ എന്ന് വെച്ചു. ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അത്ര കുഴപ്പമില്ല. ശരിയായോന്ന് ചോദിച്ചാൽ കറക്റ്റ് അങ്ങനെയൊന്നും ആയിട്ടില്ല. എന്നാലും ഏകദേശം ഒരു രൂപം വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ ഐഡിയയിൽ അങ്ങനെയാണ് വന്നത് എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് ചെയ്തു ഒന്ന്.
ഈ ക്ലേ ഇത് നമുക്ക് ചെറിയ സ്റ്റേഷനറി ഷോപ്പിലൊക്കെ അധികം കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഓൺലൈനിൽ ആമസോണിൽ വാങ്ങിക്കാനുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. കഴിഞ്ഞ പിന്നെ അടുത്ത പീസും ബാക്കി വരുന്ന 2 പീസും നമ്മൾ ഇതേപോലെ തന്നെ മിക്സ് ചെയ്തൊക്കെ ജോയിൻ ചെയ്തെടുത്ത് നല്ലൊരു ഡവ് ആക്കി എടുത്തിട്ട്, പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് പിന്നെ എന്താ അങ്ങനെ ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് ഒരു ഇഡ്ഡലി വടയൊക്കെ ഉള്ളൊരു പ്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അപ്പോൾ അത് ചെയ്തു. പിന്നെ ബാക്കി വന്നത് വെച്ചിട്ടൊരു ബനാനയും കൂടെ ചെയ്തു. ഇത്രയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതുപോലെ വെക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലോ എന്തിലെങ്കിലും ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മൂടിയാണ് എടുത്തത്. അങ്ങനെ എന്തെങ്കിലും വെക്കുക. കാരണം അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും വെക്കുന്ന അവിടെയെങ്കിലും സ്റ്റിക്കായി പോകും. അപ്പം വേറെ എവിടെയെങ്കിലും പേപ്പറിലൊക്കെ വെച്ചാൽ അവിടെയെങ്കിലും സ്റ്റിക്കാവും. അപ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക് സർഫസിൽ വെക്കുന്നതായിരിക്കും നന്നാവുക, എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ 1-2 മണിക്കൂർ നന്നായിട്ട് ഞാനതൊരു ഓവർനൈറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങ് ലീവ് ചെയ്യുക ഉണങ്ങാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവട്ടെ. പിന്നെ അതൊന്നും ആവില്ല, പിന്നെ പൊട്ടൊന്നുമില്ല. ഇതപ്പം നമ്മൾ ഇതെല്ലാം നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ആക്രിലിക് കളർ, നല്ല വൈറ്റ് ആക്രിലിക് കളർ എടുത്തിട്ട് അത് ആണ് ബേസായിട്ട് കംപ്ലീറ്റ് എല്ലാത്തിനും മേലെയും താഴെയും ഒക്കെ നന്നായിട്ട് അതിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരു ഭാഗം പോലും വിടാതെ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഭാഗമൊക്കെ ഇല്ലേ അവിടെ എല്ലാം നന്നായിട്ട് കവർ ചെയ്യുന്ന പോലെ എല്ലാ ഭാഗത്തും വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ഇതുപോലെ ഉണങ്ങാൻ വെക്കുക. എനിക്കൊന്നൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങും. പക്ഷേ എന്നാലും ഒരു മണിക്കൂർ വരെയൊക്കെ നല്ലോണം അത് ഉണങ്ങാൻ വെച്ചിട്ട് എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമുക്ക് കളറിങ് ഒക്കെ ചെയ്യാം. ഈ ബേസ് വൈറ്റ് കളർ ഉണ്ടാവും. പിന്നെ നമ്മൾ വേറെ എന്ത് കളർ അടിച്ചാലും അത് നല്ല വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ് ഉണ്ടാവും കാണാൻ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഈ ബ്രൗൺ കളർ, ചില കളറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രൗൺ കളർ അതിൻ്റെ ഉള്ളിൽ കൂടെ അടിക്കും. ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പം ബേസായിട്ട് ഫുൾ വൈറ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാണെന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പിന്നിൽ മാഗ്നറ്റ് ഒട്ടിക്കണം. അതുപോലെ കടയിൽ നിന്ന് നമുക്ക് മാഗ്നറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ച് ഗമ്മ് വെച്ചിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തത്. എന്നിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആർട്ടാണിത്. ഇങ്ങനെ ഇത് ക്ലേ കൊണ്ടൊക്കെ കളിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവുന്നൊരു ആർട്ടാണ്. എല്ലാവരും ചെയ്ത് നോക്കും. നമ്മൾ എന്തായാലും കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് നല്ല ബേസ് ആയിരിക്കും. അപ്പോൾ അതുപോലെ എനിക്ക് മാഗ്നറ്റുകൾ ഞാൻ എവിടെ പോയാലും ഇത് കണ്ടാൽ ഒന്ന് വാങ്ങിക്കും. പക്ഷേ ഇപ്പം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അടിപൊളിയല്ല. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഈ കളറൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. ഈ മാഗ്നറ്റ്സൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. നമ്മൾ ഗോവയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് രണ്ടും ഞാൻ നേരത്തെ ചെയ്തതാണ്. അപ്പം അന്ന് ചെയ്തതിൻ്റെ ബാക്കി ഇങ്ങനെ ഇത് ഇരിപ്പുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് ഓർത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത നമുക്ക് കാൻഡിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് ഞാൻ എടുത്തത് സോയ വാക്സ് ആണ്. നമുക്ക് പാരഫിൻ വാക്സ് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ പഴയ നമ്മളെ പൊട്ടിയ കാൻഡിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മെൽറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാം. പിന്നെ സോയ വാക്സ് ആണ് കുറച്ചും കൂടെ ഹെൽത്തി, കാരണം ഇത് നോൺ ടോക്സിക് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് നന്നായിട്ട് നമ്മൾ ഏത് ഇതിലാണ് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് പാത്രത്തിലാണോ നമ്മൾ മെൽറ്റ് ചെയ്യുന്നത് അതിലേക്കത് ചെറുതായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നാൽ വേഗം മെൽറ്റായിട്ട് കിട്ടും. ഇത് വാങ്ങിച്ചതിൻ്റെ ലിങ്കെല്ലാം ഇതെല്ലാം ഞാൻ ആമസോണിൽ തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. നമ്മൾ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുക. നന്നായി ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ വാക്സ് ഇട്ട് പാത്രം ഇറക്കി വയ്ക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എല്ലാവർക്കും അറിയായിരിക്കും.
ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ചെറുങ്ങനെ ഇളക്കി കൊടുത്താൽ ഫുൾ മെൽറ്റായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ഏത് മോൾഡിൽ വേണമെങ്കിലും ആക്കാം കേട്ടോ. ഗ്ലാസിൻ്റെ ഇതിലാക്കാം. ഇതിപ്പോൾ ഒരു ടിന്നാണ്. എനിക്കൊന്ന് എന്തോ വാങ്ങിച്ചപ്പം കിട്ടിയതാണ്. ഞാനത് കളയാതെ എടുത്ത് വെച്ചപ്പോൾ അത് കാൻഡിൽ ഉണ്ടാക്കാൻ യൂസ്ഫുള്ളായി. പിന്നെ നമ്മളെ ക്ലേൻ്റെ കണ്ടില്ല, മൺപാത്രത്തിൻ്റെ അങ്ങനെയൊക്കെ ചെറിയ ഇതൊക്കെ നമുക്ക് അതിലെല്ലാം ആക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ വിക്ക് നമ്മൾ വാങ്ങിച്ചത് ഞാൻ വാങ്ങിച്ചതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല ട്വൈൻ ഉണ്ടെങ്കിൽ അത് നല്ല പിരിച്ചിട്ട് അങ്ങനെ വെച്ചാലും മതി. നടുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം ആദ്യം. അതൊന്ന് ക്ലൈൻ്റെ ആ വാക്സിൻ്റെ അകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നടുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷെ അത് വാക്സ് ഒഴിക്കുമ്പോൾ മെൽട്ടാവും. അത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു എന്തിൻ്റെങ്കിലും മേലെ ചുറ്റിയിട്ട് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. വാക്സ് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഒരു മിനിറ്റ്, ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് തണുത്തിട്ടാകുമ്പോൾ ഇനി നമുക്കതിലേക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 10-20-25 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യാം. ഞാനിപ്പോൾ വാനില ഫ്ലേവറിൻ്റെയാണ് ആക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു സെൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടിൽ ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ സ്മെല്ല് അതിൽ കിട്ടില്ല. സെയിം മെത്തേഡ് തന്നെ നമുക്ക് കളറുള്ള കാൻഡിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതും നമ്മൾ സെയിം ചെയ്ത പോലെ തന്നെ ആദ്യം കാൻഡിൽ മെൽറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ക്രയോൺസ് ഇല്ലേ, നമ്മളുടെ കുട്ടികളുടെ അടുത്തൊക്കെയുള്ള പൊട്ടിയിട്ടുള്ള ക്രയോൺസോ പുതിയതായാലും കുഴപ്പമൊന്നുമില്ല. അതിൽ 2 കഷ്ണം ഇട്ട് കൊടുക്കുക. ചൂടോടുകൂടി തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സായി വരും. അതിന് ശേഷം ചൂടൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും സെയിം ഏത് മോൾഡിലാണോ ഇടുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാൻഡിൽ 2 നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു ഇഞ്ചോളം വിട്ടിട്ട് കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഈ ഞാൻ കാണിച്ചെന്ന 2 ഡെക്കോർ ഐറ്റംസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ, എന്നാൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയതാണ്. ഈ എക്സ്പെൻഡിച്ചർ ഒന്നും വരുന്നില്ല. ചെറിയ ചിലവിൽ നമുക്ക് വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ 2 സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.